നോക്ക് സാർ, ഇങ്ങനെയൊക്കെ ഇത് ചെയ്തു വെച്ചാ ഏത് തള്ളന്മാര് സഹിക്കും? അങ്ങനെ സഹിക്കത്തില്ല. ഇങ്ങനെയും ചെയ്തു വെക്കാൻ കൊള്ളോ? എന്തോ കാര്യത്തില് ഒരു നിസാര കാര്യം. അത് ഈ പോലീസുകാര് കണ്ടോ ഇവൻ വളി വിടുന്നേ? ആര് കണ്ടു പറഞ്ഞിട്ട് സാറേ ഇങ്ങനെ ഇത് വന്നെന്ന് പറഞ്ഞു? ഈ വളി വിട്ടെന്നുള്ളത് ആര് കണ്ടു? ഇല്ലെങ്കി ഇങ്ങനെ ചെയ്യാൻ കൊള്ളോ? സാറേ എന്തിനാ വളി വിട്ടു? വളി വിട്ടോ? എപ്പം വളി വിട്ടു? ഇല ചെയ്തില്ല, പിടിച്ചു പറയുക ചെയ്തില്ല, കുറ്റം ചെയ്തില്ല, ഒരു വക ചെയ്തിട്ടില്ല. പിന്നെ ഒരു വളി വിട്ടും പറഞ്ഞ് ഒരു പോലീസുകാർ ഇങ്ങനെ അടിക്കണം എന്നുണ്ടെങ്കിൽ മനുഷ്യൻ പിന്നെ എന്തിനാ സാറേ ജീവിക്കുന്നത്? ഈ അടിച്ചാളുടെ അമ്മ കണ്ടാ കൂടെ സഹിക്കും? ആരും സഹിക്കത്തില്ല. കൊല്ലം ജില്ലയിലെ പുനലൂരിൽ വഴിയോര കച്ചവടം ചെയ്തുകൊണ്ടിരുന്ന റിയാസിനെയാണ് വളി വിട്ടു എന്ന് പറഞ്ഞ് അതിക്രൂരമായി മർദ്ദിച്ചത്. ഇതെന്തുവായിരുന്നു സംഭവം? ഞാൻ ഷാജി ഹോട്ടലിന്റെ അവിടെ ആഹാരം കഴിച്ചു. അന്നേരം ഞാൻ കാപ്പിടിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒരു വണ്ടി വന്നു നിന്ന് ആ പോലീസ് വണ്ടിയായിരുന്നു. അവർ മൂന്നുപേരെ ഉണ്ടായിരുന്നു അതിൽ. എന്നെ വിളിച്ചു, ആടാന്ന് വിളിച്ചു. ഞാൻ അടുത്ത് വന്നു, സാറേ എന്തോ സാറേ എന്ന് ചോദിച്ചു. ഈ ചോദിക്കുന്ന കടയുമ്പ് ലാത്തി എടുത്തുകൊണ്ട് അടിയങ്ങ് തുടങ്ങി. അടിപ്പം ഞാൻ ചോദിച്ചു, സാറേ എന്തിനാ എന്നെ അടിക്കുന്ന സാറേ എന്ന് ചോദിച്ചു. എന്തോ വളിവിട്ട് കാണിക്കുന്നത്, വളിവിട്ട് കാണിക്കുന്നതെന്ന് പറഞ്ഞ് അടിക്കുന്നത്. ഞാൻ പറഞ്ഞു, സാറേ എന്തോ വളിവിട്ട്, എന്തോ വളിവിട്ട് എന്ന് പറയും. പിന്നെ അങ്ങ് അട്ടിക്കുക, അട്ടിയോ അടി. ഞാൻ പറഞ്ഞു, എന്നിട്ട് ഞാൻ എൻ്റെ രണ്ട് കൈയും കൊണ്ട് ഞാൻ ഇങ്ങനെ കൈയും കെട്ടി ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് പിന്നെ വേഗം സഹിക്കാൻ പോയപ്പോൾ കൈയെടുത്ത് തട്ടിയപ്പോൾ കൈക്ക് ഒരടി കെട്ടി, ഈ ഭാഗത്ത് ഒരടി കെട്ടി. പിന്നെ എനിക്ക് കൈ മരവിച്ചാണ് കായി പോയി. പിന്നെ ഞാൻ കൈ കെട്ടി ഇങ്ങനെ തന്നെ നിന്നിട്ട്, സാറേ എന്തിനാ സാറേ അടിക്കുന്നത്, എന്തിനാ സാറേ അടിക്കുന്നതെന്ന് പറഞ്ഞ് പിന്നെയും ചോദിച്ചുകൊണ്ടിരിക്കുക. അടിച്ച് അടിച്ച് പൊട്ടിച്ച് കണ്ട ഇത് ഒരു ഒരു ഇതിൽ എനിക്ക് നിൽക്കാൻ വയ്യാത്ത രീതിയിലാക്കി, ബാത്റൂമിൽ കൂടെ പോകാൻ വയ്യാത്ത രീതിയിലാക്കി വെച്ചിരിക്കുക തന്നെ. കടന്ന് ഉറങ്ങിയിട്ട് തന്നെ 4 ദിവസം പോയതായിരുന്നു. ഭയങ്കര അടിയാണല്ലോ അടിച്ചത്.